So, in this session we will discuss perspective projections. In fact, there are five different terms which are very important to understand the concept of perspective projections. These terms are, one is ground plane, then picture plane, station point, horizon plane and central plane. So, these are the five different terms. So, once you are clear with these terms, it will be very easy to understand the concept. So, we start with the GP. GP is ground plane. This GP is a horizontal plane. And the object rests on this plane. Okay, so if I consider this square prism as the object, then if it rests on this plane, this sheet, then this will be ground plane. Okay, so ground plane is a horizontal plane on which the object rests. Very simple. Now, when you draw the front view, suppose we are looking from this side. If you are looking from this side, then this ground plane will appear as a straight line. You can see this line. This edge will be seen as a straight line. And that line is called the ground line. So, ground line is the front view. Ground line is the front view of ground plane. Okay. GL is the front view of ground plane. Then second one is Picture plane is a vertical plane which is perpendicular to ground plane. So, this ground plane is perpendicular to the vertical plane. Picture plane. Now, ground plane is here. Okay. Ground plane is here. This is perpendicular to the plane. This plane is picture plane. So, picture plane is perpendicular to the ground plane. Okay. Picture plane is like a screen. ഒരു ഒബ്ജക്റ്റിൻ്റെ ഇമേജ് സ്ക്രീനിൽ കിട്ടുന്ന പോലെ ഇവിടെ നമ്മുടെ ഒബ്ജക്റ്റിൻ്റെ ഇമേജ് കിട്ടുന്നത് ഈ പിക്ചർ പ്ലെയിനിലായിരിക്കും. ഓക്കെ, അപ്പോൾ അത് സ്ക്രീൻ ഒന്ന് അസീം ചെയ്യാം മനസ്സിൽ, അതൊരു സ്ക്രീനാണെന്ന് അസീം ചെയ്യാം. ഓക്കെ, സോ ദർ ആർ ടു പ്ലെയിൻസ് നൗ. വൺ ഇസ് ഗ്രൗണ്ട് പ്ലെയിൻ വിച്ച് ഇസ് ഹൊറിസോണ്ടൽ ഓൺ വിച്ച് ദ ഒബ്ജക്റ്റ് ഈസ് റെസ്റ്റിംഗ്. ആൻഡ് ദെൻ വി ഹാവ് പിക്ചർ പ്ലെയിൻ വിച്ച് ഇസ് എ വെർട്ടിക്കൽ പ്ലെയിൻ ആൻഡ് ഇറ്റ് ഈസ് പെർപെൻഡിക്കുലർ ടു ദ ഗ്രൗണ്ട് പ്ലെയിൻ. ഓക്കെ, ആൻഡ് ദ ഇമേജ് ഈസ് ഒബ്ടെയിൻഡ് ഓൺ ദ പിക്ചർ പ്ലെയിൻ. Now, if you look from the top, this picture plane will be seen as a straight line. So, this green line can be seen in the top view. So, in the top view, picture plane will be a straight line. In the front view, the ground plane will be a straight line. This is the ground plane in the front view. Now, I can draw the top view of this object with respect to the picture plane. So, I will draw the picture plane. This is the object, this is the ground plane, this is the picture plane and this is the object. Now, I will draw the top view of this arrangement. So, you can draw a straight line, a horizontal line. This is the line. So this line is the picture plane. This is the top view. Perspective നമ്മുടെ ടോപ്പ് വ്യൂ സാധാരണ മുകളിലായിരിക്കും വരയ്ക്കുന്നത്. അങ്ങനെ വരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, തിരിച്ചുവേണമെന്നും വരയ്ക്കാം. ബട്ട് യൂഷ്വലി വി ഫോളോ ദിസ് പ്രാക്ടീസ്. ഇൻ ദ ടോപ്പ് വ്യൂ ദ പിക്ചർ പ്ലെയിൻ വിൽ ബി സീൻ ആസ് എ സ്ട്രെയിറ്റ് ലൈൻ. ഓക്കെ, നൗ വിത്ത് റെസ്പെക്ട് ടു ദിസ് പിക്ചർ പ്ലെയിൻ, ദ ഒബ്ജക്ട് ക്യാൻ ബി എയ്തർ ബിഹൈൻഡ് ദ പിക്ചർ പ്ലെയിൻ ഓർ ഇൻ ഫ്രണ്ട് ഓഫ് ദ പിക്ചർ പ്ലെയിൻ. ദർ ആർ ടു ഓപ്ഷൻസ്, ഇറ്റ് ക്യാൻ ബി എയ്തർ ഇൻ ഫ്രണ്ട് ഓഫ് ദ പിക്ചർ പ്ലെയിൻ ഓർ ബിഹൈൻഡ് ദ പിക്ചർ പ്ലെയിൻ. So, if I consider it is resting behind the picture plane. Picture plane the paragilana sinjiya. Something in the like, top view in the area. Behind the top view mogul like. That is points in the number. Objective behind a plane on the top view above like, mogul like. ഇപ്പോൾ പിക്ചർ പ്ലെയിൻ്റെ മോളിലാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ആക്ച്വലി ഒബ്ജക്റ്റ് ഇരിക്കുന്നത് ബിഹൈൻഡാണ്, അതാണ് മീനിങ്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ടേംസ് പറഞ്ഞു. മൂന്നാമത്തെ ടേമാണ് സ്റ്റേഷൻ പോയിന്റ്. സ്റ്റേഷൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒബ്സർവ് ചെയ്യുന്ന ആൾ, അയാളുടെ ഐ എവിടെയാണോ അതാണ് സ്റ്റേഷൻ പോയിന്റ്. അപ്പോൾ ഐ എന്നുള്ളതിൻ്റെ വേറൊരു ടേമാണ് സ്റ്റേഷൻ പോയിന്റ്. സ്റ്റേഷൻ പോയിന്റ് ഈസ് ദ ഐ ഓഫ് ദ ഒബ്സർവർ. അപ്പോൾ അതൊരു സിംഗിൾ പോയിന്റാണ്. ഇപ്പോൾ സിംഗിൾ പോയിന്റ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ രണ്ട് കോർഡിനേറ്റ്സ് പറയാൻ പറ്റും. രണ്ട് കോർഡിനേഷൻ നമ്മൾ യൂഷ്വലി പറയുന്നത് ഗ്രൗണ്ട് പ്ലെയിൻ എന്നുള്ള ഡിസ്റ്റൻസും ഗ്രൗണ്ട് പ്ലെയിൻ എന്നുള്ള വെർട്ടിക്കൽ ഡിസ്റ്റൻസും പിക്ചർ പ്ലെയിൻ എന്നുള്ള ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസും ആണ്. ഓക്കെ,
സപ്പോസ് ഞാൻ ഈ പോയിന്റ് നോക്കുന്ന ആളുടെ പോയിന്റ് ഈ പെന്നിന്റെ ടിപ്പാണെന്ന് ഇപ്പോഴത്തെ ടിപ്പാണെന്ന് അസ്യൂം ചെയ്യാം. എങ്ങനെയാണ് നിൽക്കുന്നത്? അപ്പം ഇതിന്റെ ഹൈറ്റ് ഹൈറ്റ് സപ്പോസ് 1.5 മീറ്റർ വന്നിട്ട് അസ്യൂം ചെയ്യാം. സോ ഹൈറ്റ് ഓഫ് ദ ഒബ്സർവർ അല്ലെങ്കിൽ ഒബ്സർവറുടെ ഐ നിൽക്കുന്നത് ഗ്രൗണ്ടിൽ നിന്ന് 1.5 മീറ്റർ ഹൈറ്റിലാണ്. അതുപോലെ പിക്ചർ പ്ലെയിനിൽ നിന്ന് എത്ര ഡിസ്റ്റൻസിലാണ്? 0.5 മീറ്ററിലാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇവിടെ 0.5 മീറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പിക്ചർ പ്ലെയിൻ, ഇതാണ് പിക്ചർ പ്ലെയിൻ, ഈ പിക്ചർ പ്ലെയിൻ 0.5 മീറ്റർ മാറിയിട്ടാണ് ഐ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഐ ഇരിക്കുന്നത്. അപ്പോൾ ഐ ഒരു പോയിന്റ് അതുകൊണ്ട് രണ്ട് കോർഡിനേറ്റ്സ് വേണം, പിക്ചർ പ്ലെയിൻ എന്നുള്ള ഡിസ്റ്റൻസ് വേണം, ഗ്രൗണ്ട് പ്ലെയിൻ എന്നുള്ള ഡിസ്റ്റൻസ് വേണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഐ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഇവിടെ എങ്ങനെ മാർക്ക് ചെയ്യാൻ പറ്റും? ഇവിടെ എങ്ങനെ മാർക്ക് ചെയ്യാൻ പറ്റും? ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യണമെങ്കിൽ പിക്ചർ പ്ലെയിൻ എന്നുള്ള ഡിസ്റ്റൻസ് അറിയാം എത്രയാണ്. പിക്ചർ പ്ലെയിൻ നിന്ന് 0.5 മീറ്ററാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഇൻ ഫ്രണ്ട് ആണെങ്കിൽ താഴെ വരും, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ ഇവിടെ 0.5 മീറ്റർ ഇൻ ഫ്രണ്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പിക്ചർ പ്ലെയിൻ നിന്ന് 0.5 മീറ്റർ താഴേക്ക് എടുക്കുക, 0.5 മീറ്റർ. ഇവിടെ ഒരു ലൈൻ വരിക. അപ്പോൾ ഈ ലൈനിലായിരിക്കും ഒബ്സർവറുടെ ഐ ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് 0.5 മീറ്ററിൽ ഒരു ലൈൻ വരയ്ക്കാനേ പറ്റുള്ളൂ. ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള ഒരു ഡിസ്റ്റൻസ് കൂടെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നാമതൊരു പ്ലെയിൻ ഡിഫൈൻ ചെയ്യും. നമ്മളിപ്പോൾ രണ്ട് പ്ലെയിൻ ഡിഫൈൻ ചെയ്യും. മൂന്നാമത്തെ പ്ലെയിൻ എന്ന് പറയുന്നത് ഈ ഐ എവിടെയാണ് ഉള്ളത്? ഇവിടെ ഇപ്പോൾ നമ്മൾ ഐ ഇങ്ങനെ വെച്ചിരിക്കുക, ഇവിടെയാണ് ഐ ഉള്ളത്. ഈ ഐയിലൂടെ അടുത്ത പ്ലെയിൻ അസൈൻ ചെയ്യാം, ഈ തേർഡ് പ്ലെയിൻ. ദിസ് ദ തേർഡ് പ്ലെയിൻ. ദ തേർഡ് പ്ലെയിൻ ഈസ് പാസിംഗ് ത്രൂ ദ സ്റ്റേഷൻ പോയിന്റ്. ഓൾസോ ഇറ്റ് ഈസ് പെർപെൻഡിക്കുലർ ടു ബോത്ത്, ഇറ്റ്സ് പെർപെൻഡിക്കുലർ ടു ബോത്ത് ഗ്രൗണ്ട് പ്ലെയിൻ ആൻഡ് പിക്ചർ പ്ലെയിൻ. അപ്പോൾ ഈ ഗ്രൗണ്ട് പ്ലെയിനും പെർപെൻഡിക്കുലർ ആയിരിക്കണം, പിക്ചർ പ്ലെയിനും പെർപെൻഡിക്കുലർ ആണ്. അപ്പോൾ ഗ്രൗണ്ട് പ്ലെയിനും പിക്ചർ പ്ലെയിനും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത സി പി എങ്ങനെയായിരിക്കണം? സി പി ആണെങ്കിൽ സെൻട്രൽ പ്ലെയിൻ, സെൻട്രൽ പ്ലെയിൻ എങ്ങനെയായിരിക്കണം? ഇതിന് രണ്ടിന് പെർപെൻഡിക്കുലർ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് ഇപ്പോൾ ഗ്രൗണ്ട് പ്ലെയിനും പെർപെൻഡിക്കുലർ ആണ്, അതേസമയം തന്നെ പിക്ചർ പ്ലെയിനും പെർപെൻഡിക്കുലർ ആണ്. ഓക്കെ, ആ ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണ്? സെൻട്രൽ പ്ലെയിൻ എപ്പോഴും ഐയിലൂടെയാണ് പാസ്, അപ്പോൾ അത് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വെക്കാൻ പറ്റില്ല, ഇവിടെയൊന്നും വെക്കാൻ പറ്റില്ല. ഐ എവിടെയാണ്? ഐ ഞാൻ ഇവിടെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ, ഈ ഈ ഇവിടെ നിന്നാണ് ഐ എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഐയിലൂടെയാണ് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സെൻട്രൽ പ്ലെയിൻ എവിടെയാണെന്ന് അറിയാമെങ്കിൽ അത് അതിലൂടെ നമുക്ക് സ്റ്റേഷൻ പോയിന്റ് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ പ്ലെയിൻ രണ്ടിനും പെർപെൻഡിക്കുലർ ആയതുകൊണ്ട് അത് ടോപ്പ് വ്യൂയിലും ഫ്രണ്ട് വ്യൂയിലും രണ്ടിടത്തും അത് വെർട്ടിക്കലായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റേഷൻ പോയിന്റ് ഒരു ഡിസ്റ്റൻസ് ചുമ്മാ അസ്യൂം ചെയ്ത് അതങ്ങ് വരയ്ക്കുകയാണ്. അപ്പോൾ ഇതാണ് ടോപ്പ്, അപ്പോൾ ഈ ടോപ്പ് വ്യൂയിലാണ് സ്റ്റേഷൻ പോയിന്റ് ഉള്ളത്. ഓക്കെ, ഈ ഡിസ്റ്റൻസ് ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് അസ്യൂം ചെയ്യാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇതിൻ്റെ ആക്സിസ് ചെയ്യുന്നത് സേ ഒരു 2 മീറ്റർ ആക്സിസ് ചെയ്യുന്നത്, ഈ ഒബ്ജക്റ്റിൻ്റെ ആക്സിൽ നിന്ന് 2 മീറ്റർ റൈറ്റിലേക്ക് നമുക്ക് അസ്യൂം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ 2 മീറ്റർ കൊണ്ട് മാറ്റിയിട്ട് ഒരു വെർട്ടിക്കൽ ലൈൻ വരിക. അപ്പോൾ ഈ ലൈനിലായിരിക്കും എന്താണ് സ്റ്റേഷൻ പോയിന്റ് ഉള്ളത്. അപ്പോൾ ഈ ഈ ഈ ഈ വെർട്ടിക്കൽ ലൈൻ എന്തിനെ റെപ്രസെൻ്റ് ചെയ്യും? അത് സെൻട്രൽ പ്ലെയിൻ റെപ്രസെൻ്റ് ചെയ്യും, അതിൻ്റെ ടോപ്പ് വ്യൂ ആണിത്. അപ്പോൾ ഈ പോയിന്റാണ് സ്റ്റേഷൻ പോയിന്റ്. അപ്പോൾ നമുക്ക് ടോപ്പ് വ്യൂ ഉണ്ട്. ഇനി ഫ്രണ്ട് വ്യൂ വരയ്ക്കാം. ഫ്രണ്ട് വ്യൂ വരയ്ക്കണമെങ്കിൽ ഒരു ലൈൻ, അതിൻ്റെ ഗ്രൗണ്ട് ലൈൻ, ഒന്ന് നേരത്തെ പറഞ്ഞു ഗ്രൗണ്ട് പ്ലെയിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് ഗ്രൗണ്ട് ലൈൻ. ഈ ഗ്രൗണ്ട് ലൈൻ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഡിസ്റ്റൻസിൽ വരയ്ക്കുക, സാധാരണ ഷീറ്റിൻ്റെ ഏറ്റവും താഴെ കൊണ്ട് വരയ്ക്കുക. ഓക്കെ, ഒരു ലൈൻ വരയ്ക്കുക. അപ്പോൾ ഇത് ഗ്രൗണ്ട് ലൈനാണ്, ഇത് ഗ്രൗണ്ട് പ്ലെയിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്, ഗ്രൗണ്ട് പ്ലെയിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഹൈറ്റ് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഹൈറ്റ് മാർക്ക് ചെയ്യുമ്പോൾ സ്റ്റേഷൻ പോയിന്റ് എവിടെ മാർക്ക് ചെയ്യണം? ഈ സ്റ്റേഷൻ പോയിന്റിൻ്റെ നേരെ വരണം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ സെൻട്രൽ പ്ലെയിൻ ഒരു വെർട്ടിക്കൽ ലൈൻ ആയിരിക്കും, കാരണം അത് രണ്ടിനും പെർപെൻഡിക്കുലറാണ്, അതുകൊണ്ട് തന്നെ വെർട്ടിക്കൽ ആയിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഹൈറ്റ്, അപ്പോൾ 1.5 മീറ്റർ ആണെങ്കിൽ അത്രയും ഹൈറ്റ് എടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് 1.5 മീറ്റർ എടുക്കും. ഇതാണ് എസ് പി ഡാഷ് എന്ന് പറഞ്ഞ പോയിന്റ്. അപ്പോൾ ഇത് ഈ എസ് പി ഡാഷ് എന്താണ്? അത് ഒബ്സർവറുടെ ഐയുടെ ഫ്രണ്ട് വ്യൂ ആണ്, അല്ലെങ്കിൽ സ്റ്റേഷൻ പോയിന്റിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് എസ് പി ഡാഷ്. അപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് വ്യൂ കിട്ടി. ഇനി അടുത്ത പ്ലെയിൻ എന്ന് പറയുന്നത് ഹൊറൈസൺ പ്ലെയിൻ ആണ്. ഹൊറൈസൺ പ്ലെയിൻ, ഹൊറൈസൺ പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ഈ ഐയിലൂടെ പാസ് ചെയ്യുന്ന ഹൊറിസോണ്ടൽ പ്ലെയിൻ ആണ്, ഐയിലൂടെ പാസ് ചെയ്യുന്ന ഹൊറിസോണ്ടൽ. അപ്പോൾ നേരത്തെ നമ്മൾ ഐ എവിടെയാണ് മാർക്ക് ചെയ്തത്? അതിലൂടെ ഒരു ഹൊറിസോണ്ടൽ പ്ലെയിൻ അസ്യൂം ചെയ്യാം. നമ്മൾ ഐ മാർക്ക് ചെയ്തത് എവിടെയാണ്? 1.5 മീറ്ററിലാണ്, ഗ്രൗണ്ട് പ്ലെയിനിൽ നിന്ന് 1.5 മീറ്റർ ഹൈറ്റിലാണ്. 1.5 മീറ്റർ വെച്ചിട്ട് അതിലൂടെ ഒരു ഹൊറിസോണ്ടൽ പ്ലെയിൻ അസ്യൂം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഹൊറൈസൺ പ്ലെയിൻ. അപ്പോൾ ഈ ജി പിയും ഹൊറൈസൺ പ്ലെയിനും പാരലായിരിക്കും എപ്പോഴും. ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് എന്ത്, ഒബ്സർവറുടെ ഐ എന്ന് പറയുന്നത്, അല്ലെ സ്റ്റേഷൻ പോയിന്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഫ്രണ്ട് വ്യൂ വരയ്ക്കുമ്പോഴത്തേക്ക് ഈ ഹൊറൈസൺ പ്ലെയിനിൻ്റെ ഫ്രണ്ട് വ്യൂ എങ്ങനെയായിരിക്കണം? ഈ എസ് പി ഡാഷിലൂടെ പാസ് ചെയ്യും. ഓക്കെ, ഇങ്ങനെയാണ് ഇത് പോകുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഇവിടെ വരയ്ക്കാം. ഇതിപ്പോൾ ടോപ്പ് വ്യൂ ആണ് പറിച്ചിരിക്കുന്നത്, ഒബ്ജക്റ്റിൻ്റെ ടോപ്പ് വ്യൂ. അപ്പോൾ ഫ്രണ്ട് വ്യൂ എങ്ങനെയായിരിക്കും? സ്ക്വയർ പ്രിസത്തിൻ്റെ നമ്മൾ റെക്ടാംഗുലർ വ്യൂവിൽ വരച്ചാൽ മറ്റേ വ്യൂ നാച്ചുറലി അതൊരു സ്ക്വയർ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്യാം, ഇവിടുന്ന് പ്രൊജക്റ്റ് ചെയ്തിട്ട് സ്ക്വയറിൻ്റെ സൈസ് എടുത്തിട്ട്
നമുക്കിതിന്റെ പേര് കൊടുക്കാം. സപ്പോസ് ഇത് എ ബി സി ഡി ആണ് അസൈൻ ചെയ്യുക. അതുപോലെ ബാക്കിലെ പൈസ 1, 2, 3, 4. ഓക്കെ, ഫ്രണ്ടിലെ പൈസ എ ബി സി ഡി, ബാക്കിലെ സ്ക്വയർ പൈസ 1, 2, 3, 4. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വ്യൂ എങ്ങനെയായിരിക്കും? ഇത് ഫ്രണ്ട് വ്യൂ ആണ് വരച്ചേക്കുന്നത്. ടോപ്പ് വ്യൂ എങ്ങനെയായിരിക്കും? എ ബി, അപ്പോൾ എ ബി ഇവിടെ വരും, എ ബി. അതുപോലെ സി താഴെ വരും, ടോപ്പ് വ്യൂലാകുമ്പോൾ സി താഴെ വരും, ഡി ഇവിടെ വരും. സോ എ ബി സി ഇതാണൊക്കെ 1, 2, 3, 4. 1, 2, 3, 4. അപ്പോൾ ഇതാണ് നമ്മുടെ അറേഞ്ച്മെൻറ്റിൻ്റെ, നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ അറേഞ്ച്മെൻറ്റിൻ്റെ ഫ്രണ്ട് വ്യൂ, ടോപ്പ് വ്യൂ. ഓക്കെ, ദെൻ ഞാൻ ഇപ്പം പറഞ്ഞ ടേംസ് ഒന്നുകൂടെ ഒന്ന് ഒന്ന് നമ്മളെ മാർക്ക് ചെയ്ത് വെച്ച്. ഗ്രൗണ്ട് പ്ലെയിൻ, പിക്ചർ പ്ലെയിൻ, സ്റ്റേഷൻ പോയിന്റ്, ഹൊറൈസൺ പ്ലെയിൻ, സെൻട്രൽ പ്ലെയിൻ. ഓക്കെ, ഇത്രയാണ് നമുക്ക് പെർസ്പെക്റ്റീവിലെ ബേസിക് ടേംസ് ആയിട്ട് പഠിക്കാനുള്ളത്. ഇത് ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഒരു പ്രോബ്ലത്തിലോട്ട് പോകാം.